ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് വേദവസ്തു വേഗത്തിൽ തിരുവചന ധ്യാനത്തിലായിട്ട് ഒരുങ്ങാം. അപ്പോസ്തല പ്രവൃത്തി, അപ്പോസ്തല പ്രവൃത്തികൾ 15-ാം അധ്യായം, ആക്ട്സ് ചാപ്റ്റർ 15. യഹൂദിയിൽ നിന്ന് ചിലർ വന്നു, നിങ്ങൾ മോശ കൽപ്പിച്ച ആചാരം അനുസരിച്ച് പരിശോധന ഏൽക്കാഞ്ഞാൽ രക്ഷ പ്രാപിപ്പാൻ കഴിയുകയില്ല എന്ന് സഹോദരന്മാരെ ഉപദേശിച്ചു. പൗലോസിനും ബർന്നബാസിനും അവരോട് അല്പമല്ലാത്ത വാദവും തർക്കവും ഉണ്ടായിട്ട് പൗലോസും ബർന്നബാസും അവരിൽ മറ്റു ചിലരും ഈ തർക്കസംഗതിയെപ്പറ്റി യെരുശലേമിൽ അപ്പോസ്തലന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ പോകണമെന്ന് നിശ്ചയിച്ചു. സഭ അവരെ യാത്ര അയച്ചിട്ട് അവർ ഫൊയ്നീക്കയിലും ശമരിയിലും കൂടി കടന്ന് ജാതികളുടെ മാനസാന്തര വിവരം അറിയിച്ച് സഹോദരന്മാർക്ക് മഹാസന്തോഷം വരുത്തി. അവർ യെരുശലേമിലെത്തിയാറെ സഭയും അപ്പോസ്തലന്മാരും മൂപ്പന്മാരും അവരെ കൈക്കൊണ്ടു. ദൈവം തങ്ങളോടുകൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും അവർ അറിയിച്ചു. എന്നാൽ പരീക്ഷ പക്ഷത്തിൽ നിന്ന് വിശ്വസിച്ചവർ ചിലർ എഴുന്നേറ്റ് അവരെ പരിച്ഛേദന കഴിപ്പിക്കുകയും മോശയുടെ ന്യായപ്രമാണം ആചരിപ്പാൻ കൽപ്പിക്കുകയും വേണം എന്ന് പറഞ്ഞു. ഈ സംഗതിയെക്കുറിച്ച് വിചാരിപ്പാൻ അപ്പോസ്തലന്മാരും മൂപ്പന്മാരും വന്നുകൂടി. വളരെ തർക്കമുണ്ടായ ശേഷം പത്രോസ് എഴുന്നേറ്റ് അവരോട് പറഞ്ഞത്, സഹോദരന്മാരെ, കുറേ നാൾ മുമ്പേ ദൈവം നിങ്ങളിൽ വെച്ച് ഞാൻ മുഖാന്തരം ജാതികൾ സുവിശേഷ വചനം കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിച്ചത് നിങ്ങൾ അറിയുന്നുവല്ലോ. ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്ക് തന്നതുപോലെ അവർക്കും പരിശുദ്ധാത്മാവിനെ കൊടുത്തുകൊണ്ട് സാക്ഷി നിന്ന വിശ്വാസത്താൽ അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചതിനാൽ നമുക്കും അവർക്കും തമ്മിൽ ഒരു വ്യത്യാസവും വെച്ചിട്ടില്ല. ആകയാൽ നമ്മുടെ പിതാക്കന്മാർക്ക് നമുക്കും ചുമപ്പാൻ കഴിഞ്ഞിട്ടില്ലാത്ത മുഖം ശിഷ്യന്മാരുടെ കഴുത്തിൽ വയ്പാൻ നിങ്ങൾ ഇപ്പോൾ ദൈവത്തെ പരീക്ഷിക്കുന്നത് എന്ത്? കർത്താവായ യേശുവിൻ്റെ കൃപയാൽ രക്ഷ പ്രാപിക്കുമെന്ന് നാം വിശ്വസിക്കുന്ന പോലെ അവരും വിശ്വസിക്കുന്നു. ജനസമൂഹം എല്ലാം മിണ്ടാതെ ബർന്നബാസും പൗലോസും ദൈവം തങ്ങളെക്കൊണ്ട് ജാതികളുടെ ഇടയിൽ ചെയ്യിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും എല്ലാം വിവരിക്കുന്നത് കേട്ടുകൊണ്ടിരുന്നു. അവർ പറഞ്ഞു നിർത്തിയ ശേഷം യാക്കോബ് ഉത്തരം പറഞ്ഞത്, സഹോദരന്മാരെ, എൻ്റെ വാക്ക് കേട്ടുകൊള്ളുവീൻ. ദൈവം തന്നെ നാമത്തിനായി ജാതികളിൽ നിന്ന് ഒരു ജനത്തെ എടുത്തുകൊള്ളുവാൻ ആദ്യമായിട്ട് കടാക്ഷിച്ചത് ശീമോൻ വിവരിച്ചുവല്ലോ. ഇതിനോട് പ്രവാചകന്മാരുടെ വാക്യങ്ങൾ മുക്കുന്നു. അനന്തരം ഞാൻ ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ വീണ്ടും പണിയും. അതിൻ്റെ ശൂന്യാവശിഷ്ടങ്ങളെ വീണ്ടും പണിത് അതിനെ നിവർത്തും. മനുഷ്യരിൽ ശേഷിച്ചവരും എൻ്റെ നാമം വിളിച്ചിരിക്കുന്ന സകല ജാതികളും കർത്താവിനെ അന്വേഷിക്കും എന്ന് ഇത് പൂർവ്വകാലം മുതൽ അറിയിക്കുന്ന കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ആകയാൽ ജാതികളിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നവരെ നാം അസഹ്യപ്പെടുത്താതെ അവർ വിഗ്രഹമാലിന്യങ്ങൾ, പരസംഗം, ശ്വാസം മുട്ടിച്ചത്തത്, രക്തം എന്നിവ വർജിച്ചിരിപ്പാൻ നാം അവർക്ക് എഴുതണം എന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു. മോശയുടെ ന്യായപ്രമാണം ശബത് തോറും പള്ളികളിൽ വായിച്ചു വരുന്നതിനാൽ പൂർവ്വകാലം മുതൽ പട്ടണം തോറും അത് പ്രസംഗിക്കുന്നവർ ഉണ്ടല്ലോ. അപ്പോൾ തങ്ങളിൽ ചില പുരുഷന്മാരെ തിരഞ്ഞെടുത്ത് പൗലോസിനോടും ബർന്നബാസിനോടും കൂടെ അന്ത്യോക്കിയയിലേക്ക് അയക്കണമെന്ന് അപ്പോസ്തലന്മാരും മൂപ്പന്മാരും സർവ്വസഭയും നിർണയിച്ചു. സഹോദരന്മാരിൽ പ്രമാണപ്പെട്ട പുരുഷന്മാരായ ബർഷബാസ് എന്ന യൂദയെയും ഷീലാസിനെയും നിയോഗിച്ചു. അവരുടെ കൈവശം എഴുതി അയച്ചതെന്നാൽ അപ്പോസ്തലന്മാരും മൂപ്പന്മാരായ സഹോദരന്മാരും അന്ത്യോക്കിയയിലും സുറിയയിലും കിലിക്കയിലും ജാതികളിൽ നിന്ന് ചേർന്ന സഹോദരന്മാർക്ക് വന്ദനം. ഞങ്ങൾ കൽപ്പന കൊടുക്കാതെ ചിലർ ഞങ്ങളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് നിങ്ങളെ വാക്കുകളാൽ ഭ്രമിപ്പിച്ച് നിങ്ങളുടെ ഹൃദയത്തെ കലക്കിക്കളഞ്ഞുവെന്ന് കേൾക്കൊണ്ട് ഞങ്ങൾ ചില പുരുഷന്മാരെ തിരഞ്ഞെടുത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്തവരായ നമ്മുടെ പ്രിയ ബർന്നബാസോടും പൗലോസോടും കൂടെ നിങ്ങളുടെ അടുക്കൽ അയക്കണമെന്ന് ഞങ്ങൾ ഒരുമനപ്പെട്ട് നിശ്ചയിച്ചു. ആകയാൽ ഞങ്ങൾ യൂദയെയും ശീലാസിനെയും അയച്ചിരിക്കുന്നു. അവർ വാമൊഴിയായും ഇത് തന്നെ അറിയിക്കും. വിഗ്രഹാർപ്പിതം, രക്തം, ശ്വാസം മുട്ടിച്ചത്തത്, പരസംഗം എന്നിവ വർജിക്കുന്നത് ആവശ്യമെന്നല്ലാതെ അധികമായ ഭാരമൊന്നും നിങ്ങളുടെ മേൽ ചുമത്തരുതെന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നിയിരിക്കുന്നു. ഇവ വർജിച്ച് സൂക്ഷിച്ചുകൊണ്ടാൽ നന്ന്, ശുഭമായിരിപ്പീൻ. അങ്ങനെ അവർ വിടവാങ്ങി അന്ത്യോക്കിയയിൽ ചെന്ന് ജനസമൂഹത്തെ കൂട്ടിവരുത്തി ലേഖനം കൊടുത്തു. അവർ ഈ ആശ്വാസവചനം വായിച്ച് സന്തോഷിച്ചു. യൂദയും ശീലാസും പ്രവാചകന്മാരാകൊണ്ട് പല വചനങ്ങളാൽ സഹോദരന്മാരെ പ്രബോധിപ്പിച്ച് ഉറപ്പിച്ചു. കുറേ നാൾ താമസിച്ച ശേഷം സഹോദരന്മാർ അവരെ അയച്ചവരുടെ അടുക്കിലേക്ക് സമാധാനത്തോടെ പറഞ്ഞയച്ചു. എന്നാൽ പൗലോസും ബർന്നബാസും അന്ത്യോക്കിയയിൽ പാർത്ത് മറ്റു പലരോടും കൂടെ കർത്താവിൻ്റെ വചനം ഉപദേശിച്ചും സുവിശേഷം കൊണ്ടിരുന്നു. കുറേ നാൾ കഴിഞ്ഞിട്ട് പൗലോസ് ബർന്നബാസിനോട്, നാം കർത്താവിൻ്റെ വചനം അറിയിച്ച പട്ടണം തോറും പിന്നെയും ചെന്ന് സഹോദരന്മാർ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കുക എന്ന് പറഞ്ഞു. മർക്കോസ് എന്ന യോഹന്നാനെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ബർന്നബാസ് ഇച്ഛിച്ചു. പൗലോസോ പംഫുലിയയിൽ നിന്ന് തങ്ങളെ വിട്ട് പ്രവർത്തിക്ക് വരാതെ പോയവനെ കൂട്ടിക്കൊണ്ടു പോകുന്ന യോഗ്യമല്ല എന്ന് നിരൂപിച്ചു. അങ്ങനെ അവർ തമ്മിൽ ഉഗ്രവാദമുണ്ടായിട്ട് വേർപിരിഞ്ഞു. ബർന്നബാസ് മർക്കോസിനെ കൂട്ടി കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. പൗലോസോ ഷീലാസിനെ തിരഞ്ഞെടുത്തു. സഹോദരന്മാരാൽ കർത്താവിൻ്റെ കൃപയാൽ ഭരമേൽപ്പിക്കപ്പെട്ടിട്ട് യാത്ര പുറപ്പെട്ടു. സുറിയ, കിലിക്കിയ ദേശങ്ങൾ കൂടി സഞ്ചരിച്ച് സഭകളെ ഉറപ്പിച്ചു പോന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. അപ്പം നമ്മൾ ഈ 15-ാമത്തെ അധ്യായത്തിൽ കടന്നു വന്നിരിക്കുകയാണ്. വേഗത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ ഓർപ്പിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ 15-ാം അധ്യായത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള
ഒരു ഇഷ്യൂ അവിടെ ഉണ്ടാകുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഉപദേശപരമായ ഇഷ്യൂ ആണ്. എന്നാൽ ഈ ഒരു പ്ലൂറലിസ്റ്റിക് സൊസൈറ്റിയിലേക്ക് സഭ പടരുകയാണ്. വി ആർ ഓൾസോ ലിവിങ് ഇൻ എ പ്ലൂറലിസ്റ്റിക് സൊസൈറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ രക്ഷിക്കപ്പെട്ട് വരുമ്പോൾ അവരുടെ ബന്ധുക്കൾ അവിടെ കാണും, അവരുടേതായ പാരമ്പര്യങ്ങൾ അവിടെ കാണും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്ന ടെൻഷൻസ് നമ്മൾ ചിലപ്പം അത് കൾച്ചറൽ ടെൻഷനാകാം. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ കൾച്ചറും ഡോക്ട്രിനും എല്ലാം കൂടെ കൂടിക്കലർന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടാകും. ഉണ്ടാകത്തില്ലേ? ഉണ്ടാകും, ഉണ്ടാകും. അപ്പം എന്താണ് നിലപാടെടുക്കേണ്ടത്? ഇവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി. പക്ഷേ ഇഷ്യൂ ഉണ്ടായപ്പോൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്തെന്നൊരു കാര്യം, ഇത് നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായിട്ട് ഓർക്കാൻ വേണ്ടിയുള്ളൊരു മാർഗനിർദ്ദേശം. ഇതാണ് അറിയപ്പെടുന്നത് ജെറുസലേം കൗൺസിൽ. കൗൺസിൽ ജെറുസലേം ആയിരുന്നല്ലോ നമുക്കറിയാം സഭ സ്ഥാപിക്കപ്പെട്ട സ്ഥലം. പിന്നെ അവിടുന്ന് വിജാതീയ സ്ഥലങ്ങളിലേക്ക് മറ്റ് പട്ടണങ്ങളിലേക്കൊക്കെ സുവിശേഷം ചെല്ലുന്നു, എല്ലാവരും സ്വീകരിക്കുന്നു. പ്രിയരെ, 15-ാം അധ്യായത്തിൽ ഇവിടെ ഒരു ഉണ്ടായ വലിയൊരു പ്രശ്നം എന്നാ ചോദിച്ചാൽ പരിച്ഛേദന എന്നുള്ളൊരു വിഷയമാണ്. അപ്പോൾ വിജാതീയരായ ആളുകൾ രക്ഷിക്കപ്പെട്ട് വന്നപ്പോൾ അവർ പരിച്ഛേദന ഏൽക്കണം അല്ലേ? ഏൽക്കാഞ്ഞാൽ രക്ഷ പ്രാപിക്കാൻ കഴിയുകയില്ല എന്ന് സഹോദരന്മാരെ ഉപദേശിക്കുകയാണ്. അപ്പോൾ യഹൂദരായ ചെല്ലു വന്നിട്ട് പറഞ്ഞു നിങ്ങൾ പരിച്ഛേദന ഏൽക്കണം. പക്ഷേ പുതിയ നിയമത്തിലേക്ക് നിന്നും വരുമ്പോൾ ശരീരത്തിൻ്റെ പരിച്ഛേദനയല്ല മനസ്സിൻ്റെ പരിച്ഛേദനയാണ്. പക്ഷേ എങ്കിലും ഈ ഒരു ആചാരത്തെ കർശനമായി ഈ വരുന്ന വിജാതിയിൽ നിന്ന് വരുന്നവർക്ക് അടിച്ചേൽപ്പിക്കണമെന്നുള്ള ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ പൗലോസിനും ബർണബാസിനും അവരോട് അല്പമല്ലാത്ത വാദവും തർക്കവും ഉണ്ടായി. പ്രിൻസങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോഴേ പ്രത്യേകിച്ചും ഈ കൾച്ചറൽ ഇഷ്യൂസ് ഡോക്ടറിനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകും. ശരിക്കും ഇന്ന് പരിശോധന നമ്മുടെ ഇടയിലൊരു വിഷയമല്ല, എന്നാൽ ഇതുപോലുള്ള വിഷയങ്ങൾ നമുക്ക് നാളെയും ഉണ്ടാകാം. എന്നാൽ അവിടെ സ്വീകരിച്ച മാനദണ്ഡമാണ് അതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വാക്യങ്ങൾ, രണ്ട് പോയിന്റ്സ് എന്റെ മനസ്സിൽ വന്നു. പ്രിൻസങ്ങൾ അത് പറയാൻ തുടങ്ങുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, 14-ാമത്തെ വാക്യത്തിൽ 13-ാമത്തെ വാക്യത്തിൽ അവർ പറഞ്ഞ് നിർത്തിയ ശേഷം യാക്കോബ് ഉത്തരം പറഞ്ഞത്, ആഫ്റ്റർ ദിസ് ഫിനിഷ് സ്പീക്കിംഗ് ജെയിംസ് റിപ്ലൈഡ്. തൻ്റെ ജനസമൂഹം എല്ലാം മിണ്ടാതെ ബർണബാസും പൗലോസും ദൈവം തങ്ങളെ കൊണ്ട് ജാതികളെ ചെയ്യിപ്പിച്ച അടയാളങ്ങൾ അത്ഭുതവും എല്ലാം വിവരിക്കുന്നത് കേട്ടുകൊണ്ടിരുന്നു, എല്ലാം മിണ്ടാതെ കേട്ടുകൊണ്ടിരുന്നു. അവർ പറഞ്ഞ് നിർത്തിയ ശേഷം യാക്കോബ് ഉത്തരം പറഞ്ഞത്. ക്രൈസിസ് ഒക്കെ ഉണ്ടാകുമ്പോഴേ ഈ ഒരു ഒറ്റ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, നിർത്താൻ സമയം കൊടുക്കുക. നമ്മൾ ഈ ചാനൽ ചർച്ചയ്ക്കൊക്കെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നു ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഒച്ച വെക്കുന്ന മിടുക്കനെന്നൊരു ധാരണയുണ്ട്. അപ്പം അതുകൊണ്ട് പറയും മിണ്ടായിരിക്കും ഞാൻ എന്നെ മിണ്ടായിരിക്കാൻ നിങ്ങൾ നോക്കണ്ട. എടാ, അങ്ങനെ മിണ്ടായിരിക്കാനും പ്രതിപക്ഷ ബഹുമാനത്തോടെ സംസാരിക്കാൻ കഴിയാത്ത ഒരാളെ ഒരിക്കലും ചാനൽ ചർച്ചയ്ക്ക് വന്നിരിക്കരുത്. എന്നിട്ട് എന്തോ ഈ ബഹള, ഇത് സത്യത്തെ എന്തോ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതെല്ലാം കിറ്റ് ചെയ്യണം, കേൾക്കരുത്, ടി വി ഒപ്പിയിട്ട് ഇറങ്ങിപ്പോണം. കാരണം എന്നെ ചോദിച്ചാൽ എല്ലാവരും ഒച്ച വെക്കുകയാണോ എന്ന്. പക്ഷേ ഇവിടെ കണ്ടോ, അവരും മിണ്ടാതിരുന്നു. ഒന്ന്, രണ്ടാമത്തെ ഒരു കാര്യം, ഇങ്ങനൊരു തർക്കസംഗതി ഉണ്ടായപ്പോൾ അവരെങ്ങോട്ട് പോയി? മൂപ്പന്മാരുടെ അടുക്കലേക്ക് പോയി. അവിടെയാണ് നമ്മൾ കാണുന്നത് അവർ എരിശിലമെത്തിയാറെ സഭയും അപ്പോസ്തലന്മാരും മൂപ്പന്മാരും അവരെ കൈക്കൊണ്ടിരിക്കുന്നു. 4-ാം വാക്യം, ഒരു ഉപദേശപരമായൊരു വിഷയം ഉണ്ടായി. ഈ വിഷയമായിട്ട് അവരെന്ത് ചെയ്തു? പൗലോസും ബർണബാസും മൂപ്പന്മാരുടെ അടുക്കലേക്ക് പോയി. അപ്പോൾ ഈ വിഷയം എവിടെ വന്നു? മൂപ്പന്മാരുടെ അടുക്ക വന്നു. മൂപ്പന്മാരുടെ അടുക്ക വന്നിട്ട് അവർ ഈ അവരുടെ പരീക്ഷ വശത്തു നിന്ന് വിശ്വസിച്ചവർ എഴുന്നേറ്റ് നിന്ന് അവരെ എന്ന് ആചരിക്കണമെന്ന് പറഞ്ഞു. ഈ സംഗതിയെക്കുറിച്ച് വിചാരിപ്പാൻ അപ്പോസ്തലന്മാരും മൂപ്പന്മാരും വന്നുകൂടി. വളരെ തർക്കമുണ്ടായ ശേഷം പത്രോസ് എഴുന്നേറ്റ് അവരോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നു കൂടിയെങ്കിലും ഈ തർക്കം ഉണ്ടായത് എവിടെയാണ്? ജെറുസലേമിലാണ്. ജെറുസലേമിലെ അപ്പോസ്തലന്മാരും സഭയും മൂപ്പന്മാരുമാണ്. നമുക്ക് പറ്റുന്ന വലിയൊരു അപകടം, ഇങ്ങനെ തർക്കമുണ്ടായാൽ നമ്മൾ ഈ തർക്കത്തിൽ നമ്മൾ വാദിക്കുന്നതും തർക്കം തീർക്കുന്നതും സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയ ഇടുമ്പോൾ ഒരു കാര്യമുണ്ട്, അപ്പുറത്തെ കൊച്ചേട്ടനും ഇപ്പുറത്തെ അച്ചാച്ചനും അപ്പുറത്തെ ചേച്ചി ഇതിനകത്ത് വന്ന അഭിപ്രായം വളരെ കറക്റ്റാണ്. ഒന്ന്, യെരുശലേം എന്ന് പറയുന്ന അന്നത്തെ വിശ്വാസികളുടെ അല്ല, യെരുശലേം ആണ് അതിൻ്റെ മദർ ചർച്ചാണ്. അതെ, മാത്രമല്ല അവിടെ വേറൊരു കാര്യമുണ്ട്. ഈ 5-ാം വാക്യത്തിൽ പരീക്ഷ പക്ഷത്തിൽ നിന്ന് വിശ്വസിച്ചവർ ചിലർ എഴുന്നേറ്റ്, അവിടെ ശരിക്കും വിശ്വാസികൾ കുറച്ച് പേർ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് 6-ാം വാക്യത്തിൽ വിശ്വാസികൾ ഇല്ലാത്തൊരു ഗ്രൂപ്പാണ്. അവിടെ മൂപ്പന്മാരും അപ്പോസ്തലന്മാരും മാത്രം ഉള്ളിടത്താണ് ഈ കാര്യം ചർച്ച ചെയ്യുന്നത്. അവർ വന്നിട്ട് അതിനെ പറ്റി സംസാരിക്കുക മാത്രം. അപ്പം നമുക്കൊരു വിഷയം ഉണ്ടായാൽ, അതുകൊണ്ടാണ് ഈ കോടതിയെക്കുറിച്ച് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ വ്യവഹാരത്തിന് പോയില്ലേ, എന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ഇടയിൽ ഈ വിഷയം പറഞ്ഞു തീർക്കാൻ പറ്റിയ ഒരാളില്ലേ,
അപ്പോൾ തർക്കങ്ങളുണ്ടാകുമോ? ഉണ്ടാകും. വ്യത്യാസങ്ങളുണ്ടാകുമോ? ഉണ്ടാകും. എവിടെ ഒരു കാരണവശാലും ദൈവത്തെ ഓർത്ത് വളർന്നു വരുന്ന ഒരു സമൂഹത്തിന് വേണ്ടി പറയുകയാണ്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യരുത്, ദയവായി ചെയ്യരുത്. അതിനൊരു ഒരു മാർഗനിർദ്ദേശമാണ്. നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? എക്കാലം ഉണ്ടാകും. എവിടെ തീർക്കണം? അതുപോലെ തന്നെ ഒരു പ്രധാന കാര്യമാണ് പെൺസംഘങ്ങളെ മുതിർന്ന നേതൃത്വത്തെ ബഹുമാനിക്കുക എന്ന് പറയുന്നത്. കാരണം ഒത്തിരി അനുഭവ സമ്പത്തുള്ള ദൈവമക്കളാണ്, പ്രത്യേകിച്ചും ഈ ദൈവദാസന്മാരാണ് മുതിർന്ന നേതൃത്വത്തിലുള്ളത്. പ്രത്യേകിച്ചും ഈ ഹഡ്സൺ ടെയ്ലറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മിഷൻ നമുക്കറിയാം, ചൈന ഇൻലാൻഡ് മിഷന്റെ സ്ഥാപന ഹഡ്സൺ ടെയ്ലർ അയക്കുമ്പോൾ ഉണ്ടായ വിഷയങ്ങൾ, അദ്ദേഹം തന്റെ ലീഡർഷിപ്പിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുമ്പോൾ, അദ്ദേഹത്തിന്റെ പ്രായാധിക്യം കാരണം അദ്ദേഹം ലീഡർഷിപ്പിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് അദ്ദേഹത്തിന്റെ സെക്കൻഡ് ആയിട്ടുണ്ടായിരുന്ന ആളിനെ നേതൃത്വത്തിലേക്ക് കൊണ്ടിരുന്ന സമയത്ത് തൊട്ട് താഴെ ഉണ്ടായിരുന്ന നേതൃത്വത്തിലുണ്ടായിരുന്ന ആൾ നേതൃത്വത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞെന്നാണ് പറയുക. സെക്കൻഡായിട്ടിരുന്ന ആൾ ഫസ്റ്റ് ആകുമ്പോൾ ഹഡ്സൺ ടെയ്ലർ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുമ്പോൾ അദ്ദേഹം കരഞ്ഞിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഇന്ന് വരെ ഞാനൊരു തണലിലാണ് കഴിഞ്ഞിരുന്നത്, എനിക്കൊരു തണലിൽ നിന്നാൽ മതിയായിരുന്നു, ഇന്ന് മുതൽ ഞാൻ വെയിലത്താണ് നിൽക്കേണ്ടത്, എനിക്ക് തണലില്ല, ഞാൻ തനിയാവുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിശ്ചയമായിട്ടും ഈ മുതിർന്ന നേതൃത്വങ്ങൾ നമ്മുടെ മുന്നേ പോകുന്നവർ നമുക്കൊരു വലിയ തണലാണ്, വി നീഡ് ടു റെസ്പെക്ട് ദം. ചിലപ്പോൾ നമുക്ക് ഡിസഗ്രിമെൻറ്റ്സ് പലതും ഉണ്ടായിരിക്കാം, പക്ഷേ അവിടെ എല്ലാം ഓർക്കേണ്ടത് എഗ്രി ടു ഡിസഗ്രി എന്നുള്ള, അതെ, എഗ്രി ടു ഡിസഗ്രി എന്നുള്ള ഒരു പോളിസി എടുത്താൽ മതി. പക്ഷേ ഇവിടെ ആ വിഷയം കൊണ്ടുവന്ന് വയ്ക്കുന്നത് അമേൻ അപ്പോസ്തലന്മാരുടെയും മൂപ്പന്മാരുടെയും ഇടയിലാണ്. നമ്മളൊരു പ്രശ്നം എവിടെയാണ് കൊണ്ടുപോകുക? അമേൻ നമ്മൾ പലപ്പോഴും ഒന്നീ കോടതിയിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറി എല്ലാവരും അഭിപ്രായം പറഞ്ഞ് ലോകം മുഴുവൻ അറിയിക്കും. അത് നമുക്ക് വേണോ? സ്തോത്രം. ഏത് വിഷയവും തീർക്കപ്പെടാൻ ഇവിടെ വളരെ ഗൗരവമായ ഒരു വിഷയമാണ് പരിച്ഛേദനം. ഒരു ചെറിയൊരു കാര്യം തന്നെ, ഇപ്പം ജാതിയിൽ വരുന്നവർ അത് കേൾക്കണോ വേണ്ടായോ? പക്ഷേ ഇവിടെ താണ്ട് ഒരു തീരുമാനം, നമുക്കിത് ഡിസ്കസ് ചെയ്യാം, എവിടെ ചെയ്യാം? ദൈവസഭയ്ക്ക്. അവർ കൂടി എല്ലാം ഈ പറഞ്ഞ പോലെ മിണ്ടാതിരുന്ന് കേട്ടു. അപ്പോൾ അത് പറഞ്ഞ് നിർത്തിയ ശേഷം യാക്കോബ് ഉത്തരം പറഞ്ഞു. യാക്കോബ് ആരാണ്? യേശുക്രിസ്തുവിൻ്റെ സഹോദരനാണ്. നമ്മളത് കാണുന്നുണ്ട് രണ്ട് പത്രോസ് ഒന്നിൻ്റെ, യാക്കോബ് കർത്താവിൻ്റെ ഗലാത്തിയ ലേഖനത്തിൽ നമ്മൾ ഒന്നാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്. ഗലാത്തിയർ 1:19. ഈ യാക്കോബിന് കർത്താവ് പ്രത്യക്ഷനായെന്ന് നാം കാണുന്നുണ്ട്. ഗലാത്തിയർ 1:19 എന്ന് നോക്കിയ, എന്നാൽ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബിനെ അല്ല, കർത്താവിൻ്റെ സഹോദരനായ യാക്കോബ്. അപ്പോൾ ഈ യാക്കോബിനെ കുറിച്ചുള്ള ഒരു പാരമ്പര്യത്തിനൊക്കെ കാണുന്നുണ്ട്, മുഴങ്കാലുകളൊക്കെ ഇങ്ങനെ ഒട്ടകത്തിൻ്റെ മുട്ടുപോലായിരുന്നു, പ്രാർത്ഥിച്ച് അവർ വേണ്ടി മനുഷ്യൻ യാക്കോബ് എഴുന്നേറ്റ് ഉത്തരം പറയുകയാണ്. എന്നിട്ട് അവിടുന്ന് ഈ പ്രശ്നവുമായിട്ട് തീർക്കാൻ വേണ്ടി ഇവരോടൊപ്പം രണ്ടുപേരെ കൂടെ അയച്ചു എന്ന് നാം കാണുന്നു. അതാരാണ്? യൂദായ്. അവിടെ കാണുന്നുള്ള താഴോട്ട് വരുമ്പോൾ രണ്ട് പുരുഷന്മാരായ ബർശബാസ് എന്ന യൂദായെയും ശീലാസിനെയും നിയോഗിച്ചു. 22-ാമത്തെ വാക്യം, ബർശബാസ് എന്ന യൂദായെയും ശീലാസിനെയും കൂടെ ഈ കാര്യത്തിന് വേണ്ടി നിയോഗിച്ചു. ഇവരാരായിരുന്നു എന്ന് 32-ാമത്തെ വാക്യത്തിലുണ്ട്. 32-ാമത്തെ വാക്യത്തിൽ യൂദായും ശീലാസും പ്രവാചകന്മാരായിരുന്നു. അപ്പം യൂദായും ശീലാസും ആരായിരുന്നു? പ്രവാചകന്മാരായിരുന്നു. ഈ പ്രവാചകന്മാർ ആയ രണ്ട് പേരെ കൂടെ കൂട്ടിക്കൊണ്ട് ഈ വിഷയം അധ്യക്ഷ സഭയിൽ ചെന്ന് അറിയിക്കാൻ വേണ്ടി അവരോട് പറയുകയാണ്. ഇത് പറയുമ്പോൾ അയക്കുമ്പം 25-ാമത്തെ വാക്യത്തിൽ, ഞങ്ങൾ ചില പുരുഷന്മാരെ തിരഞ്ഞെടുത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്തവരായ നമ്മുടെ പ്രിയ ബർണബാസിനോടും പൗലോസോടും കൂടെ. ഇവിടെ വേറെ കാര്യമുണ്ട്, യെരുശലേം സഭയിൽ വരുമ്പോൾ എപ്പോഴും പൗലോസും ബർണബാസും അല്ല ഉപയോഗിക്കുന്നത്, ബർണബാസും പൗലോസും. കാരണം കുറച്ചുകൂടെ അവർക്ക് ഇമ്പോർട്ടൻസ് ബർണബാസ് ആയിരിക്കണം. നോക്കൂ, അതിൻ്റെ 12-ാമത്തെ പൗലോസിനെ കൊണ്ടുവന്നതും അതാ. 12-ാം വാക്യം നോക്കിയേ, ജനമെല്ലാം മിണ്ടാതെ ബർണബാസും പൗലോസും. ഇനി നോക്കിയേ, അവർ പറയാണ് ആരെ അയച്ചു? ബർണബാസിനെയും പൗലോസിനും കൂടെ. എന്നാൽ 36-ാം വാക്യത്തിലേക്ക് നമ്മൾ പിന്നെ മുമ്പോട്ട് പോരുമ്പം കാണുന്നത്, അന്ത്യോക്യ ചെന്ന് കഴിയുമ്പോൾ 34-ാം നോക്കി, എന്നാൽ പൗലോസും ബർണബാസും. അപ്പോൾ അന്ത്യോക്യ വന്നപ്പം പൗലോസ് ഒന്നാമനായി, യെരുശലേമിൽ വന്നപ്പം ബർണബാസ് ഒന്നാമനായി. ഈ ഒന്നാമൻ രണ്ടാമനാകുകയും രണ്ടാമൻ ഒന്നാവുകയാകുകയും ചെയ്യുമ്പോൾ അതിനൊക്കെ സ്നേഹത്തോടൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യം, ചിലയിടത്ത് ചിലർക്കായിരിക്കും പ്രാധാന്യം, മറ്റൊരിടത്ത് ചിലർ കുറച്ചുകൂടെ മറ്റേ ആളെ അംഗീകരിക്കും. രണ്ടാന്നേരം അവർ തമ്മിലുള്ള അംഗീകാരം, അതൊക്കെ വലിയൊരു കാര്യം. മറ്റൊരാളെ അംഗീകരിക്കുമ്പം അതിനകത്ത് സന്തോഷിക്കാൻ കഴിയുന്ന ഒരു കാര്യം. ബർണബാസും ശൗലും, ഇവിടെ ശൗലും
ബർണബാസ്. അപ്പോൾ ആ ഒരു വ്യത്യാസത്തെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവരുടെ പ്രത്യേകത അവർ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി എന്ത് ചെയ്തു? പ്രാണത്യാഗം ചെയ്തു. ഈ പ്രാണത്യാഗം ചെയ്തിട്ട് അവരുടെ വലിയ മുഖങ്ങൾ കെട്ടിവെക്കാതെ, ഈ പഴയ നിയമത്തെ നമ്മുടെ ന്യായപ്രമാണത്തെ മുഖമെന്നൊക്കെ കാണുന്നുണ്ട്, വലിയ മുഖം കെട്ടിവെക്കാതെ ചെറുത അധികമായ ഭാരമൊന്നും നിങ്ങളുടെ മേൽ ചുമത്തരുത് എന്ന് ആ വാക്ക് എന്നെ വളരെ ചിന്തിപ്പിച്ചു. 28-ാമത്തെ വാക്യത്തിൻ്റെ അവസാനം പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നിയിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും ഒരുപോലെ ഈ വിഷയം ബോധ്യപ്പെട്ടു. ചില വാക്കുകൾ വളരെ നല്ല, എന്തൊരു വാക്കാണ് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും. 19-ാം വാക്യത്തിൽ അതുപോലെ ഒരു കാര്യമുണ്ട് പ്രസംഗങ്ങളെ, നാം അസഹ്യപ്പെടുത്താതെ, അസഹ്യപ്പെടുത്തരുത്. അതുപോലെ തന്നെ ജാതികളിൽ നിന്ന് ദൈവത്തിലേക്ക് തിരിയുന്നവരെ നാം അസഹ്യപ്പെടുത്തരുത്. 2, പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും എന്ത് ചെയ്തു? തോന്നി. 3, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്തു. പിന്നെ 4-ാമത്തൊരു കാര്യമാണ്, അവർ സംസാരിച്ച് തീരുന്ന വരെ അവർ എന്ത് ചെയ്തു? മിണ്ടാതെ ഇരുന്നു. അടുത്തൊരു, ഇതൊക്കെ നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തൊരു കാര്യമാണ്, അവർ ഒരു വിഷയമുണ്ടായപ്പോൾ അത് എവിടെ കൊണ്ടുവന്നു? മൂപ്പന്മാരുടെ ഇടുക്കിൽ കൊണ്ടുവരികയാണ്. മൂപ്പന്മാരാണത് കർത്താവിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് പരിശുദ്ധാത്മാവിന് ഞങ്ങൾക്ക് ഒരുപോലെ തോന്നിയ ഒരു തീരുമാനത്തിന് സഭ ഒന്നിച്ച്. അപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? അവർക്ക് ആശ്വാസം ഉണ്ടായി എന്നാ വരിക. അവർ ജനസമലേഖനം ഈ ആശ്വാസ വചനം വായിച്ച് അവരെന്ത് ചെയ്തു? സന്തോഷി. ഒരു വിഷയം കോടതി കൊണ്ട് കൊടുത്താൽ കോടതി ഉത്തരവിടുന്നു, സ്റ്റേയെ ഉത്തരവിടുന്നു. ആ ഉത്തരവ് നമ്മുടെ ചർച്ചയിൽ കൊണ്ടുവന്ന് വായിക്കുമ്പോൾ നമുക്കൊരിക്കലും എന്തുണ്ടാകത്തില്ല? ആശ്വാസവും സന്തോഷവും ഉണ്ടാകത്തില്ല. എന്നാൽ ദൈവദാസന്മാർ പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് പരിശുദ്ധാത്മാവിനും അവർക്കും ബോധ്യം വന്നു എന്ന് പറയുന്ന കാര്യം സഭയെ അറിയിക്കുമ്പോൾ സഭയ്ക്ക് ആശ്വാസമുണ്ട്. അപ്പം തന്നെ ഓർക്കണം, അവരാ മുപ്പന്മാർ പറഞ്ഞത് അംഗീകരിച്ചു. എപ്പോഴും ഓർക്കുക മക്കളെ, പൊന്നുപ്രിയരെ, ചിലരൊക്കെ നമ്മളെ ഒന്ന് തർജ്ജനം ചെയ്ത സീനിയറായിട്ടുള്ള ഒരാൾ നമ്മളെ ഒരു വിഷയത്തെ തെറ്റിതിരുത്തിയാൽ ഉടനെ പിണങ്ങി നടക്കുകയും മിണ്ടാതെ നടക്കുകയും ദേഷ്യപ്പെടുകയൊന്നുമല്ല. സ്വീകരിച്ചാൽ നീതിമാൻ്റെ ശാസന തലയ്ക്ക് എണ്ണയാണ്. നീതിമാൻ്റെ ശാസന തലയ്ക്ക് എണ്ണ. അപ്പം നമുക്ക് ദൈവസന്ധി ഒന്നും മുട്ടുകുത്തി പ്രാർത്ഥിക്കാം. ഒരു വിഷയവും ദൈവദാസ് കോടതിക്ക് കൊടുക്കരുത്. ദയവായി ഒരു വിഷയം, നിങ്ങൾ വളർന്നു വരുന്ന മക്കളാണ്, ഒരു വിഷയം കോടതിക്ക് കൊടുക്കരുത്. ഒരു വിഷയവും സോഷ്യൽ മീഡിയയിലിട്ട് ഡിസ്കസ് ചെയ്യരുത്. ആത്മീയ വിഷയങ്ങൾ, സഭാപരമായ വിഷയങ്ങൾ, ദൈവികമായ വിഷയങ്ങൾ, ഉപദേശപരമായ വിഷയങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രായമുള്ള, പക്വതയുള്ള, അറിവുള്ള, അനുഭവമുള്ള, അറിവും അനുഭവവും ഒരുപോലെയുള്ള മൂപ്പന്മാരെല്ലാം കൂടെ കൂടിയിരുന്ന് പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് പരിശുദ്ധാത്മാവിനും അവർക്കും ബോധ്യം വരുന്ന തീരുമാനങ്ങളെ അംഗീകരിക്കാനുള്ളൊരു മനസ്സ് പ്രാർത്ഥിക്കാം. നമ്മുടെ കോടതി കേസുകളെല്ലാം ഒന്ന് അവസാനിച്ചിട്ട് സഭകളെല്ലാം തന്നെ, ഞാൻ സഭ ഉദ്ദേശിക്കുമ്പോൾ ആഗോള ക്രൈസ്തവ സഭയ്ക്കകത്ത് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അപജയം ഏത് വിഷയം കോടതിയിലാണ്, ഏത് വിഷയം കോടതിയിലാണ്, ഏത് കാർപ്പറ്റിൻ്റെ കളർ വേണമെന്ന് പോലും, സഭയിൽ ഏത് പെയിൻ്റ് അടിക്കണമെന്ന് കോടതി തീരുമാനിക്കുന്ന നിലവാരത്തിലേക്ക് പോയി. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ അത്ര മൈന്യൂട്ട് വിഷയങ്ങൾ പോലും കോടതിയിലേക്ക് പോകുന്ന ആ സമ്പ്രദായം മാറിയിട്ട് എരിശലേം കൗൺസിലിനെ പോലെ മൂപ്പന്മാർ പ്രാർത്ഥിക്കട്ടെ. ആമേൻ. ആ ഒരു മടങ്ങി വരും. അതാണ് നവീകരണം, അതാണ് ഉണർവ്. യെസ്, അതാണ് ഉണർവ്, അതാണ് ഉണർവ്, അതാണ് നവീകരണം, അതാണ് മാനസാന്തരം. ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചാണ്ട് കർത്താവെ, ഉപവാസ പ്രാർത്ഥനയിൽ നമുക്ക് 13-ാമത്തെ ദിവസത്തിൽ പ്രാർത്ഥിക്കാം, ഒരു വലിയ നവീകരണത്തെ അയക്കണമേ. ഞങ്ങളുടെ ഇടയിൽ വലിയൊരു നവീകരണം അയക്കണമേ. പ്രാർത്ഥിക്കാം പിതാവേ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? രണ്ടുപേർ സംസാരിക്കുമ്പോൾ ഞാൻ ഒച്ച വെക്കില്ല, ഞാനും തീരുമാനിക്കുകയാണ്. നമുക്കൊക്കെ ഇച്ചിരി ഒച്ച കൂടുതലുള്ളവരാണ് ബേസിക്കായിട്ട്. ദൈവമേ പൊറുക്കണേ കർത്താവേ, ജീവിതത്തിൽ വന്ന തെറ്റുകളൊക്കെ പുറത്തിട്ട് പര ആ പ്രതിപക്ഷ ബഹുമാനത്തോടെ കേൾക്കാനും മിണ്ടാതിരിക്കാനും ഒക്കെ ഉള്ളൊരു കൃപയും, പിന്നെ ദൈവദാസന്മാർ പറയുന്ന അംഗീകരിച്ച് വിനയപ്പെടാനുള്ളൊരു മനസ്സും ഒക്കെ തരാൻ സമർപ്പിക്കാം. ദൈവമായ കർത്താവെ, ഈ ഉപവാസത്തിൻ്റെ 13-ാമത്തെ ദിവസം എളിയദാസൻ ഈ വചനത്തിന് മുമ്പിൽ എളിയവനെയും എൻ്റെ കുടുംബത്തെയും സഭയും സമർപ്പിക്കുന്നു. മൂപ്പന്മാർ പറയുന്നത് സ്വീകരിക്കാനും കർത്താവേ സ്തോത്രം. ഒരു വിഷയം കോടതിക്ക് കൊടുക്കാതിരിക്കാനും ആമേൻ കർത്താവേ. ഒരു വിഷയം സോഷ്യൽ മീഡിയയിലിട്ട് ഡിസ്കസ് ചെയ്യാനും ഇടയാകാതെ പ്രായവും പക്വതയുമുള്ള അനുഭവവും അറിവും ആർജവത്വമുള്ള ദൈവദാസന്മാരുടെ കൈകളിലേക്ക് ഏൽപ്പിച്ച് അവരുടെ ചിത്തി പരിശുദ്ധാത്മാവിനാൽ അവരെടുക്കുന്ന തീരുമാനങ്ങളെ അംഗീകരിക്കാനൊക്കെയുള്ള എളിമപ്പെട്ട ഒരു മനസ്സ് അതിനുവേണ്ടി സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ. റെഡി സാറേ. പ്രിയതാവേ, ഹൃദയത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മുഴുവൻ നേതൃത്വത്തെ അംഗീകരിക്കാനും കർത്താവേ, കർത്താവിൻ്റെ സന്നിധിയിൽ
മുതിർന്നവരെ ബഹുമാനിക്കാനും കർത്താവേ, ആമേൻ, നല്ല വാക്കുകൾ മാത്രം ഉപയോഗിക്കാനും പ്രതിപക്ഷ ബഹുമാനത്തോടെ സംസാരിക്കാനും ഒക്കെ ദൈവസന്നിധിയിൽ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തെ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ഏൽപ്പിക്കുന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അങ്ങനെ ഒരു തീരുമാനം, ഞാനൊരു കാര്യം വെച്ചാലും ഒരു വിഷയവും ദൈവ ആത്മീയമായ വിഷയങ്ങൾ ഒരിക്കലും കോടതിക്ക് പോകാൻ ഞാൻ അനുവദിക്കത്തില്ല. ഞാനതിന് കൂട്ടു നിൽക്കത്തില്ല. ഞാനതിന് സാക്ഷിയാകത്തില്ല. ഒപ്പം ഞാൻ ദൈവദാസന്മാരെടുക്കുന്ന തീരുമാനത്തെ അംഗീകരിച്ച് നിശബ്ദനാകേണ്ട നിശബ്ദനായി സന്തോഷിക്കും. അങ്ങനെ തീരുമാനിക്കാൻ കഴിയുന്നവർ കുഞ്ഞു കുഞ്ഞാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും ആ തീരുമാനം നമ്മളുടെ ഓൾട്ടർകോളാണിത്. ഓരോ തിരുവചനവും ഒരു ഓൾട്ടർകോളാണ്. ഓരോ ധ്യാനവും ഒരു തീരുമാനത്തിലേക്ക് എത്തണം. അതാണ് ദൈവവചനം. അങ്ങനെ തീരുമാനിക്കാൻ ആഗ്രഹിക്കുന്നവർ ദയവായി നിങ്ങളുടെ തീരുമാനങ്ങൾ ഒരു ഓൾട്ടർകോളിൽ നമ്മൾ തീരുമാനം എടുക്കുന്ന പോലെ ഇത് കാണുന്ന ഒരു ദൈവമുണ്ട്. യൂട്യൂബിൻ്റെ ചാറ്റ് ബോക്സിൽ ഞാൻ അതിന് തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയാൻ കഴിയുന്നവർ ദയവായിട്ട് നിങ്ങളുടെ തീരുമാനങ്ങൾ ടൈപ്പ് ചെയ്യുക. ദൈവം അത് കാണുന്നുണ്ട്. കർത്താവ് അത് മുദ്രവെക്കും. കർത്താവെ, ഞാൻ മൂപ്പന്മാരെ അനുസരിക്കും, തീരുമാനങ്ങളെ സ്വീകരിക്കും, നിശബ്ദനാകേണ്ടിടത്ത് നിശബ്ദനായിരിക്കും. അങ്ങനെ തീരുമാനിക്കുന്നവർ ദയവായി നിങ്ങളുടെ തീരുമാനങ്ങൾ ചാറ്റ് ബോക്സിൽ കുറിക്കുക. നല്ല തീരുമാനം, ശുഭ തീരുമാനം. 13-ാമത്തെ ദിവസം എടുക്കുന്ന ഈ തീരുമാനത്തെ ദൈവം ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഈ തീരുമാനം ചെറിയ ഇമ്പാക്റ്റ് അല്ല, ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കും. നമ്മൾ ഒരാളൊരു തീരുമാനമെടുത്താൽ ചിലപ്പം ദൈവം ഒരു സഭയുടെ കോടതി കേസ് ഇല്ലാതാക്കും. ഒറ്റയാൾ തീരുമാനിച്ചാൽ മതി, ആ തീരുമാനത്തെ ദൈവം മുദ്രവെക്കും. എല്ലാ ക്രൈസ്തവ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ് നിശബ്ദമാകേണ്ടത് നിശബ്ദമാകാൻ. ഞാൻ മൗനമായിരിക്കുന്നത്, ഐ വിൽ ബി സൈലൻറ്റ് ഇൻ സർട്ടൻ സിറ്റുവേഷൻസ്. ഐ അക്സെപ്റ്റ് ഓൾ ദ ഡിസിഷൻസ് വിച്ച് എൽഡേസ് ടേക്ക് എന്ന് തീരുമാനിക്കാൻ കഴിയുന്നവരൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ തീരുമാനങ്ങൾ നമുക്ക് സന്തോഷമാണ്. ഞാൻ ഈ വചനത്തിന് മുമ്പാകെ എന്നെ തന്നെ കാണുകയാണ്. എവിടെയൊക്കെയോ ശബ്ദം ഉയർത്തിയിട്ടുണ്ടെന്നുള്ളത് തിരിച്ചറിയുന്നു. എവിടെയൊക്കെയോ അനവസരത്തിൽ സംസാരിച്ചോ എന്നുള്ളത് ദൈവസന്ധിയിൽ ഏറ്റു പറയുന്നു. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എനിക്ക് അതിനുള്ള കൃപ തരണമേ. ഹല്ലേലൂയ. ദൈവം നമ്മളെ എല്ലാവരും, കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.